മഴയാണ്. ഇല്ല അങ്ങനെ നമ്മൾ കൊല്ലത്തെത്തിയിരിക്കുകയാണ്. കൊല്ലം കൊല്ലം കൊല്ലം. സമയം ഇപ്പോൾ 10 മണിയായി. കൊല്ലത്തെത്തിയിട്ടുള്ളൂ. 10 മണിയായിട്ട് കൊല്ലത്താണ് ഇപ്പം നമ്മളുള്ളത്. കൊല്ലം ഇവിടെ എന്ത് പരിപാടിയും ഉണ്ടാവാം. എല്ലാവർക്കും മാലോളവും എന്ത് സംഭവം റെഡിയില്ല. നബിദിനത്തിൻ്റെ ഭാഗമാക്കാൻ തോന്നുന്നു. അവിടെ സ്റ്റേജ് കെട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് ഏകദേശം തിരുവനന്തപുരത്തേക്ക് 71 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു. വർക്കല ബീച്ചിക്കാൻ 35 കിലോമീറ്റർ സ്റ്റേഷൻ. കൊല്ലം ടൗണിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നല്ല വൃത്തിയിലും ലൈറ്റിങ്ങും കണക്കിടും ആ മേൽപ്പാലങ്ങളും നല്ല രസമായിരുന്നു. പക്ഷെ ആലപ്പുഴയിൽ പോകാൻ പറ്റില്ല. ആലപ്പുഴയിൽ എത്തുമ്പോഴേക്കും അത് ഉണ്ടായി. പിന്നെ അവിടെ ഒന്നൊരു കാറില്ല ദിനത്തിൻ്റെ സ്പെഷ്യൽ സംഭവമാണ്. ഇവിടുന്ന് നബിദിനം വെറൈറ്റി നബിദിനായിട്ടാണ്. കേരളത്തിന് തൃശ്ശൂർ ഇട്ടിട്ട് അവിടുന്ന് ഇങ്ങോട്ട് കൊല്ലം വരെ വരുന്ന വഴിക്ക് ഇത്രയും സെറ്റപ്പായിട്ട് ചെയ്ത് സ്ഥലത്ത് എവിടെയും കണ്ടിട്ടില്ല. കിടലിനായിട്ട് പിന്നെ തിരുവനന്തപുരത്തേക്ക് 64 കിലോമീറ്റർ. വെറും 64 കിലോമീറ്റർ. അയ്യോ ഒന്നും ഇങ്ങോട്ടാണ് കുറവുണ്ടല്ലോ. കൺഫ്യൂഷനായില്ലേ. ചോദിച്ചത് ചേട്ടാ തിരുവനന്തപുരത്തേക്ക് എങ്ങനെ പോവാ? തിരുവനന്തപുരത്തേക്ക് എങ്ങനെ പോവാ? ആണോ?
ചോദിച്ചു തന്നെ കേട്ടോ. ആ ചേട്ടന്മാരോട് ഉണ്ടായിരുന്ന ഭാഗ്യം, ഇല്ലെങ്കിൽ തെറ്റിയിട്ട് വീണ്ടും തൃശ്ശൂർക്ക് തന്നെ പോയിരുന്നു. തൃശ്ശൂരെത്തി വീണ്ടും. KSRTC ബസ്സുകാർക്ക് എല്ലാ റോഡും വൺ വേ ആണ്. അവർ ഇങ്ങോട്ട് ലൈറ്റ് അടിക്കുക, റോങ് സൈഡ് വരുന്നു. പെരുന്നാൾ നബിദിനം. അങ്ങനെ നമ്മള് കൊല്ലത്തെത്തിയ കൊല്ലത്ത് ഓച്ചിറയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഓച്ചിറയിൽ അടുത്തൊരു ഉത്സവം നടക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടേക്ക് പോയി നോക്കാം എന്താ അവിടെ. കേരവൃക്ഷങ്ങളും നെൽപ്പാടങ്ങളും എല്ലാം അടങ്ങി സുന്ദരതയാണ്. ശാന്തം കണ്ണാത്തടുക്കം ശശീന്ദ്രകുണ്ടം പ്രണയം പാസം പരസ്യം ഇരട്ടവാദ പദ്ധതികളാൽ 7 പാലപ്പുക്കളുടെ 1000 കോടി തോരണങ്ങൾ ചാർത്തി 7 മൃദംഗ പടക്കധ്വനി അമ്പര വീതികളിലേക്ക് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്കായി എൻ്റെ അമ്മ എന്തൊരു ആൾക്കാരവിടെ. മറ്റേ ചന്തയൊക്കെ ഉണ്ടോ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട്. അത് നൈസ് പരിപാടിയാണ്, ആൾക്കാരെ കൊണ്ടുവരുത്തുന്നത്. തൃശ്ശൂരായിട്ട് ഇതുവരെ തിരുവനന്തപുരം റൈഡയിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഭവം കണ്ടുപിടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ റോഡും അപകട മേഖലയാണ്. എല്ലാ റോഡും എത്തുമ്പോൾ അപകട മേഖല അതിലുള്ള റോഡ്. ഓച്ചിറ ക്ഷേത്രത്തിൻ്റെ അവിടെ പോയി, ഓച്ചിറയുള്ള ക്ഷേത്രം അവിടെ എത്ര സാധനങ്ങളെ ഒരു രക്ഷയില്ല. ഇത്രയും സാധനങ്ങൾ ഒരുമിച്ച് ആദ്യമായിട്ടാണ്. ഓച്ചിറയിൽ വെച്ച് നല്ലൊരു മഴ കിട്ടി. കൊല്ലം ഓച്ചിറ ശേഷം ഇവിടെ വെച്ചിട്ട് മഴ കിട്ടാതെ ചാൻസ് കാണുന്നുണ്ട്. അവിടുത്തെ എന്തോ അവിടെ കാരണമായിട്ട് സംസാരിച്ചത് ആ ഒരു ഭാഷ എനിക്ക് മനസ്സിലായില്ല. കൊല്ലം അവർ ഭാഷയ്ക്ക് പറ്റൂട്ടെ ഒന്നും മനസ്സിലായില്ല. ആളെ എന്തൊക്കെ പറഞ്ഞു, മലയാളം തന്നെ സംസാരിച്ചു, പക്ഷേ ആളുകൾ വിടുന്നു.
ഗായ്സ്, അപ്പോൾ നമ്മളിവിടെ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. നല്ല മഴയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇല്ല